സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്നലെ കൊച്ചി സർവകലാശാലയിലുണ്ടായ തിക്കും തിരക്കും നമ്മുടെ മനസ്സിനെ നീട്ടുകയാണ്. ഇത്തിരി കൂടി ശ്രദ്ധ വച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നു ഈ ദുരന്തങ്ങൾ. തിക്കും തിരക്കും, സ്റ്റാമ്പീഡ്. നാഥന്റെ അടുത്ത് ജനങ്ങൾ ഇങ്ങനെ തിക്കുകൂട്ടിയും തിരക്കിട്ടും വന്നു ചേരാറുണ്ട്. പലർക്കും അവനെ രാജാവാക്കണമെന്ന വിചാരമാണ്, ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയും സമൃദ്ധിക്ക് വേണ്ടിയും. ഇങ്ങനെ പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം അവർ പെരുത്തു വന്നുവെന്ന് ലൂക്ക 12:1 പറയാറുമുണ്ട്. അപ്പോൾ അവരെ നോക്കി നാഥൻ പറഞ്ഞതിൽ സ്വ അവബോധമില്ലാത്ത ആൾക്കൂട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു താക്കീത് കൂടിയുണ്ടെന്ന് കരുതാനാണ് എനിക്കിഷ്ടം. നിങ്ങൾ ഫരിസേയരുടെ പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവനെന്ന്. മറ്റൊരു സന്ദർഭത്തിൽ അവൻ പറഞ്ഞു, നിങ്ങൾ സദുക്കായരുടെ പുളിമാവിനെ സൂക്ഷിക്കുവനെന്ന്. മത്തായി 16:6. ഈ ദിവസങ്ങളിൽ നാം ഫരിസേരെയും സദുക്കായരെയും കണ്ടുവരികയുമാണല്ലോ. ഫ്രാൻസിസ് പാപ്പായുടെ ഒരു നിരീക്ഷണം കടമെടുത്താൽ, സദുക്കായർ ലോകായതികരാണെന്ന് നമുക്ക് പറയാൻ സാധിച്ചാൽ വേൾഡ്ലി, ഫരിസേരെ നോക്കി അവർ ആത്മീയ ലോകായതികരാണെന്ന് നമുക്ക് പറയേണ്ടി വരും, സ്പിരിച്വൽ വേൾഡ്ലി. രണ്ടും ദൈവകൃപയെ തടസ്സപ്പെടുത്തുകയാണ്. ഇന്ന് ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ തിരുനാളാണ്. എൻ്റെ രാജ്യം ഐഹികമല്ല, നോട്ട് ഓഫ് ദിസ് വേൾഡ്, യോഹനൻ 18:36. നാഥൻ പറയുമ്പോൾ ഈ പുളിമാവിനെ സൂക്ഷിക്കണമെന്ന് നാഥൻ പറഞ്ഞതിനെ നാഥൻ്റെ തന്നെ രാജഭാവങ്ങളോട് ചേർത്ത് വായിക്കാം എന്നൊരു ചിന്ത കൈവരികയാണ്. എന്നാൽ തൻ്റെ രാജ്യം വ്യത്യസ്തമായൊരു പുളിമാവാണെന്ന് നാഥൻ തന്നെ പഠിപ്പിച്ചിട്ടുമുണ്ട്. മത്തായി 13:33-35. ക്രിസ്തു എന്ന രാജാവും അവിടുത്തെ രാജ്യവും നൈമിഷികങ്ങളല്ല, അവ അനാദിയും അനന്തവുമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉൾച്ചേർന്നിരിക്കുന്നതുമാണ്. ഇന്ന് മത്തായി 25:31 അന്ത്യവിധിയെക്കുറിച്ച് നാഥൻ പഠിപ്പിക്കുമ്പോൾ ഇത് വ്യക്തമാകുന്നുണ്ട്. ലോകാരംഭം മുതൽ കാറ്റബോളി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യത്തിലേക്ക് പ്രവേശിക്കുമെന്ന് നാഥൻ നീതിമാന്മാരെ നോക്കി പറയുന്നിടത്ത് നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ നാം ഉച്ചത്തിൽ പ്രഘോഷിക്കാറുണ്ടല്ലോ, അവിടുത്തെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയുമില്ല എന്ന്. എന്നും എപ്പോഴും എല്ലാ സ്ഥലകാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിന്റെ സർവാധീശത്വം എന്റെ ജീവിതത്തെ എങ്ങനെ തൊടുന്നുവെന്നതാണ് യഥാർത്ഥത്തിൽ ഈ തിരുനാളിന്റെ സാങ്കത്യം. പീലാത്തോസ് നാഥനോട് ചോദിച്ചു അവന്റെ വിചാരണവേളയിൽ, നീ രാജാവാണോ എന്ന്. നാഥൻ അതിന് നൽകിയ ഉത്തരം പീലാത്തോസിന്റെ തന്നെ ഹൃദയത്തെ കീറി പരിശോധിക്കുന്നതായിരുന്നു. യോഹന്നാൻ 18:33, ലൂക്ക 23:3, ഇത് നീ പറയുന്നതാണോ എന്ന് പരിശോധിക്കാൻ നാഥൻ പീലാത്തോസിനോട് ആവശ്യപ്പെടുന്നത് പോലെ ക്രിസ്തു രാജാവാണോ എന്നതിന് നമ്മൾ വ്യക്തിപരമായ ഉത്തരം പറയേണ്ട ഒരു കാര്യമുണ്ട്. സർവപ്രപഞ്ചത്തിൻ്റെയും നാഥനും രാജാവുമായവൻ എൻ്റെ ജീവിതത്തിൻ്റെ നാഥനും സർവാധീശനുമാണോ അല്ലയോ എന്നത് എനിക്ക് മാത്രം അറിവുള്ള കാര്യമാണല്ലോ. അതല്ല, ഈ രാജാവിനോട് അവൻ എത്രയൊക്കെ സ്നേഹകാരുണ്യങ്ങൾ എന്നോട് കാണിച്ചിട്ടും എന്നെ തേടി ഏതറ്റം വരെയും വന്നിട്ടും എന്നെ തഴുകുന്ന ഇടയനായിരുന്നിട്ടും ഞാൻ എത്ര പ്രാവശ്യം മല്ലിട്ടുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്നു എന്ന കാര്യത്തിൽ നിന്ന് ഞാൻ അവൻ്റെ രാജ്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുമെന്നും എനിക്കറിയാമല്ലോ. ഈ ഗൗരവബുദ്ധിയോടെ ചിന്തിക്കാൻ തന്നെ നാഥൻ ഇന്ന് നമ്മെ ക്ഷണിക്കുന്നുണ്ട്. നീതിരഹിതർ എങ്ങനെയാണ് പുറന്തള്ളപ്പെടാൻ പോകുന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മത്തായി 25:31, ഇവനെ ഞങ്ങൾക്ക് രാജാവായി വേണ്ട എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മളെന്ന് മറക്കരുത്. ലൂക്ക 19:14, നമ്മളെല്ലാവരും ഉരുവാകുന്നതിന് മുൻപ് പ്രപഞ്ചോൽപ്പത്തിയുടെ വേളയിൽ കാറ്റബോളി ദൈവം നമുക്ക് ഈ രാജ്യം സജ്ജമാക്കിയിരിക്കുന്നു. എന്നിട്ട് പോലും നമ്മൾ ആ രാജ്യത്തെ തട്ടിയകറ്റിക്കളയുകയാണ്. ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതികളെ, നമ്മൾ ഉരുവാകുന്നതിന് മുൻപേ നമുക്കായി രൂപപ്പെട്ട പദ്ധതികളെ ഇകഴ്ത്തിക്കൊണ്ട് ഈ രാജ്യം ദൈവത്തിൻ്റെ നിസ്വന്മാരും ദരിദ്രരും എളിയവരുമാണ് അവകാശമാക്കാൻ പോകുന്നത്. അനാവ്യം മത്തായി 5:3, ലൂക്ക 6:20. ഇന്ന് അന്ത്യവിധിയിലും ഈ നിർണയം വ്യക്തമാണ്. പക്ഷേ എളിയവനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ തിരിച്ചറിയാതെ പോകുന്നിടത്താണ് നമുക്ക് യഥാർത്ഥത്തിൽ ക്രിസ്തു എന്ന രാജാവിനെ മനസ്സിലാകാതെ പോകുന്നത്. പണ്ട് വിശുദ്ധ ജസ്റ്റിൻ ആരോപിച്ചതുപോലെ സങ്കീർത്തനം 96:10 നിന്ന് ദൈവം മരത്തിൽ നിന്ന് വാഴുന്നുവെന്ന വാക്ക് മനഃപൂർവ്വം വെട്ടിക്കളഞ്ഞ് ദൈവം വാഴുന്നുവെന്ന് മാത്രമാക്കിയത്രേ. കുരിശിനെ തള്ളിക്കളയാനുള്ള ഒരു അജണ്ടയായിരുന്നു അത്. ക്രിസ്തുവിന്റെ സിംഹാസനവും വാഴ്ചയും രാജചിഹ്നവുമെല്ലാം കുരിശാണെന്ന ആ വലിയ സത്യത്തെ അങ്ങനെ നിഷേധിച്ച് കളയുന്നു. അതിനാൽ തന്നെ ക്രിസ്തുവിന്റെ രാജ്യത്വം എന്ന് പറയുമ്പോൾ പലരും കുരിശില്ലാത്ത ഒരു രാജകീയ മഹത്വത്തെക്കുറിച്ചും അംഗചമയങ്ങളെക്കുറിച്ചുമൊക്കെയാണ് സങ്കല്പിച്ചു വെക്കുന്നത്. നാഥന്റെ വചനത്തെയും കുരിശുപാഠങ്ങളെയും നമ്മൾ ലോകാരംഭം മുതലേ തന്നെ കാറ്റബോളി തള്ളിക്കളയുന്നു എന്നൊരു വേദനയും നാഥൻ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. ലൂക്ക 11:50, ക്രിസ്തുവിന്റെ വാഴ്ചയ്ക്ക് അവസാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച നിഖ്യാസോ നഹദോസിന്റെ 1600 വാർഷികത്തിലാണ് 1925 11 പാപ്പ ക്വാസ് പ്രീമാസ് എന്ന തിരുവെഴുത്ത് വഴി ക്രിസ്തുവിന്റെ രാജ്യത്വ തിരുനാൾ ആഗോള സഭയിൽ സ്ഥാപിച്ചത്. ക്വാസ് പ്രീമാസ് എന്നാൽ മുമ്പേ പറഞ്ഞത് എന്നാണ് വാച്യാർത്ഥം. മാർപ്പാപ്പ എന്ന രീതിയിൽ തന്റെ മുൻകാല പ്രബോധനങ്ങളിൽ പറഞ്ഞു വെച്ചത് എന്ന് സൂചിപ്പിക്കുന്ന അർത്ഥമാണത്.
എന്നാൽ പരിശുദ്ധ പിതാവിന്റെ ഭരണകാലയളവിൽ മാത്രം പറയപ്പെട്ട പഴയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു കുറിവാക്കല്ല അതെന്ന് ചിന്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അനാദി മുതലേ പറയപ്പെട്ടവയെക്കുറിച്ച് കാറ്റാബോളി ഇത് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ക്രിസ്തു പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിയുടെയും മനുഷ്യഹൃദയങ്ങളുടെയും രാജാവാണ് എന്നത് പ്രപഞ്ചോൽപ്പത്തിയിൽ തന്നെ വിളക്കി ചേർക്കപ്പെട്ടൊരു സത്യമാണ്. അവനെ കൂടാതെയോ അവനിലൂടെയോ അല്ലാതെ യാതൊന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. യോഹന്നാൻ 1. ആ സത്യത്തെ നമ്മുടെ സമൂഹങ്ങളിലും വ്യക്തിജീവിതങ്ങളിലും നാം വില കൊടുക്കാത്തതാണ് ഈ ലോകത്തിലെ എല്ലാ അധർമ്മങ്ങൾക്കും കാരണമെന്ന് പാപ്പ ഓർമ്മിപ്പിക്കുന്നുണ്ട്. താൻ രാജാവാണെന്നും സത്യത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ടാണ് താൻ വന്നിരിക്കുന്നതെന്നും കുരിശിന്റെ നിഴൽ വീണ് കിടക്കുന്ന ആ ഭീഷണമായ സാഹചര്യത്തിൽ പോലും പീലാത്തോസിന്റെ മുൻപിൽ നാഥൻ പ്രഖ്യാപിക്കുകയായിരുന്നു. യോഹന്നാൻ 18. എന്നിട്ട് അതെല്ലാം കേട്ടിട്ട് പീലാത്തോസ് അവസാനം ഉയർത്തുന്നൊരു ചോദ്യമുണ്ട്. ചോദ്യമല്ല യഥാർത്ഥത്തിൽ, അത് ഉച്ചത്തിൽ പറയപ്പെട്ടൊരു ആത്മകഥം പോലെ. എന്താണ് സത്യം? ആർക്കറിയാമെന്ന മട്ടിൽ ആ ബോധത്തെ അവൻ വന്നപാടെ തട്ടിക്കളയുന്നുമുണ്ട്. സത്യം തന്നെയായവൻ മുൻപിൽ നിന്നിട്ടും സത്യത്തെ പഠിക്കാതെ പോയ ഒരു ഹതഭാഗ്യനായി പോയി പീലാത്തോസ്. സത്യാനന്തര കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. പോസ്റ്റ് ട്രൂത്ത്സ്, നിത്യസത്യങ്ങളില്ല എന്ന് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മൗഢ്യത്തിന്റെ ജീവിത പരിസരത്ത്, ഡീപ് ഫേക്കുകളുടെ അരങ്ങുവാഴ്ചയിൽ സത്യം എന്താണ് സത്യമെന്ന ചോദ്യം കുറെ കൂടി ഡീപ്പാകുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ആ ചോദ്യത്തെ നമ്മൾ നല്ല ഡീപ്പായി കുഴിച്ചുമൂടുകയും ചെയ്യുന്നുണ്ട്. ഒരു പിൻകുറി കൂടി. നവംബർ 1 മരിച്ച വിശ്വാസികളുടെ ഓർമ്മ പെരുന്നാളിൽ സഭ ഉണർത്തുപാട്ടായി പാടിയ ഒരു ഗീതകമുണ്ട്. ഏത് രാജാവിൻ്റെ മുൻപിലാണോ എല്ലാവരും ജീവനുള്ളവരായിരിക്കുന്നത്, വരുവിൻ നമുക്ക് ആ രാജാവിനെ ആരാധിക്കാം എന്നൊരു ആഹ്വാനം. ഇന്നലെ നാഥൻ സദുക്കായരുമായി തർക്കിക്കുന്നത് ഓർക്കുമല്ലോ. അന്ന് നാഥൻ സദുക്കായരെ ഓർമ്മിപ്പിച്ച ആ കാര്യം തന്നെയാണ് ഈ പ്രബന്ധത്തിൽ നാം പാടുന്നത്. നാഥൻ്റെ അടുത്ത് എല്ലാവരും ജീവനുള്ളവരാണ്. മരിച്ചുപോയവരും മൺമറഞ്ഞു പോയവരും എത്ര അകലേക്ക് വീണവരും ദൈവത്തിൻ്റെ ജീവദായകമായ സ്പർശത്താൽ പുനരാവിഷ്കരിക്കപ്പെടുന്നുണ്ട്, പുനർജീവനണിയുന്നുണ്ട്, ഉയർപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്ന് ഈ തിരുനാളിൻ്റെ വായനകൾ എസ്എക്കിയൽ 34 സങ്കീർത്തനം 23 ഒക്കെയാകുന്നത് ഈ തിരിച്ചു കൊണ്ടുവരുന്ന ഇടയൻ്റെ ഭാവത്തെ സൂചിപ്പിക്കാൻ തന്നെയാണ്. നമ്മുടെ രാജാവായവൻ ഒരു ഇടയൻ തന്നെയാണ്. ഏതറ്റം വരെയും ഒറ്റപ്പെട്ടു പോയ ആടുകളെ തേടി വരുന്നവൻ, എല്ലാത്തിനെയും മാറോട് ചേർത്ത് പരിപാലിക്കുന്നവൻ. മാത്രമല്ല, ഇതിനെ ഉയർപ്പുമായിട്ട് ചേർത്ത് ബന്ധിച്ചുകൊണ്ടാണ് ഇന്ന് പൗലോസ്ലിഹ 1 കൊരിന്ത്യർ 15 നമുക്ക് പഠിപ്പിച്ചു തരുന്നതും. അതിനാൽ ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളെന്ന് പറയുന്നത് വീണ്ടെടുപ്പുകളുടെ തിരുനാളാണ്. ഒരു കാലചക്രത്തിൻ്റെ അവസാനം കുറിക്കുന്നൊരു തിരുനാളല്ല, ഒരു കാലചക്രത്തിൻ്റെ അവസാനം വീണ്ടെടുപ്പുകളാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു തിരുനാൾ. പണ്ട് നമ്മൾ ധ്യാനിച്ചിട്ടുള്ളതുപോലെ ഒരുജൻ്റെ വാക്കുകൾ ഓർത്താൽ, ദി എൻഡ് ഇസ് ലൈക്ക് ദ ബിഗിനിങ്, അവസാനം തുടക്കം പോലെ ആയിരിക്കും. ഒരു പിൻകുറി കൂടി. ബൈബിളിലെ ആദ്യത്തെ വാക്ക് ഇൻ ദ ബിഗിനിങ് എന്നാണ്, ഹീബ്രുവിൽ ബെറേഷിത്ത്. ആ വാക്കിൻ്റെ ഉള്ളിൽ 3 വാക്കുകൾ നമുക്ക് വായിച്ചെടുക്കാം. അതിൽ നിന്ന് വാക്കുകളെ പിച്ചിയെടുത്തു കഴിഞ്ഞാൽ ബെറേഷിത്ത്, ബർ, ആദ്യത്തെ 2 വാക്കുകൾ എടുത്താൽ ബർ, അത് മകനെ സൂചിപ്പിക്കുന്നു. റേഷ്, തലയെ സൂചിപ്പിക്കുന്നു. ആ അർത്ഥത്തിൽ തന്നെ അത് രാജാവിനെ സൂചിപ്പിക്കുന്നു. ബൈത്ത്, ആദ്യത്തെയും അവസാനത്തെയും വാക്കുകൾ കൂട്ടി യോജിപ്പിച്ചാൽ അത് ഭവനത്തെ സൂചിപ്പിക്കുന്നു. രക്ഷാകര വ്യവസ്ഥയുടെ 3 കാതലായ ഈ കാര്യങ്ങളെ ആദ്യ വാക്കിൽ തന്നെ കുരുത്തിട്ടുകൊണ്ട് സൗന്ദര്യ തികവ് വരുത്തുകയാണ് തിരുവചനം. പുത്രൻ, ഭവനം, രാജ്യം, നമ്മെ തൻ്റെ പുത്രന്മാരാക്കിക്കൊണ്ട്, ക്രിസ്തുവിനെ പോലെ തൻ്റെ പുത്രന്മാരാക്കിക്കൊണ്ട്, ദൈവരാജ്യത്തിൻ്റെ അവകാശികളാക്കിക്കൊണ്ട് ദൈവഭവനത്തിൽ കൂടിയിരുത്തുകയാണ് നാഥൻ. ഈ വീണ്ടെടുപ്പാണ് ക്രിസ്തുരാജ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ വിജയമുദ്ര. Thank you.